അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. സി എം മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഓലെ കൊണ്ട് അവരെ കൊണ്ട് നമുക്ക് കിട്ടണ്ടേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞത്, മരണസമയത്തും മരിച്ച് കബറിൽ ചെന്നാലുമാണ് കിട്ടേണ്ടത്. അതിനൊന്നുകൂടി ഒരു ഉദാഹരണം കൂടി പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. ഞാൻ നീട്ടിക്കൊണ്ടുപോകില്ല, പറഞ്ഞാൽ ഞാൻ പെൾക്കോട് പറയാണ്ട്. പിന്നെ ഷെയ്ഖിൻ്റെ പള്ളിൻ്റെ കിഴക്കേ ഭാഗത്ത് മൊല്ല വീട് എന്നൊരു വീടുണ്ട്. അവിടെ ഔക്കുർക്കോയ എന്നൊരു ചെറിയ ഉണ്ടായി, മരിച്ചുപോയി. ഔക്കു ഔക്കു എന്നാണ് അവനെ വിളിക്കല്. അവൻ ചെയ്യേണ്ട അള്ളിയിൽ ഞാനാണുള്ളപ്പോൾ എപ്പോഴും എൻ്റെ അടുത്ത് വരി, ഞങ്ങൾ വലിയ സ്നേഹത്തിലാണ്. ഔക്കുണ്ട്, ഔക്കുൻ്റെ ഒരു ഏട്ടൻ്റെ ഏട്ടൻ വെളുത്തിട്ടാണ്, ഔക്ക് കറുത്തിട്ടാണ്. അങ്ങനെ ഔക്കുവിൻ്റെ സ്വഭാവം എന്താ വെച്ചാൽ, സി എം വലിയുള്ളാക്ക് ഇങ്ങനെ ഒരു ഫാനും കറങ്ങും, ഇതുപോലൊരു ഫാനും കറങ്ങും. രണ്ട് ഫാനൊക്കെ ഇറങ്ങിയായിരുന്നു, നിങ്ങളാരും കണ്ടില്ലല്ലോ. രണ്ട് ഫാനിങ്ങനെ എപ്പോഴും കറങ്ങണം. ഇപ്പോൾ കറണ്ട് പോയാൽ വേഗം ഇറങ്ങൂലല്ലോ. ഇവന് പണി ഈ വയറിങ്ങിൻ്റെ പണിയാണ്. ഓൻ എവിടെയാണെങ്കിലും കറണ്ട് പോയാൽ ഉടനെ ഓൻ അങ്ങോട്ട് വണ്ടി എടുത്ത് പോകും. എന്നിട്ട് ഓർക്ക് ഓർക്ക് പാളോണ്ട് ഇങ്ങനെ ഒഴിഞ്ഞെടുക്കും, ഈ കാറ്റ് വീശിക്കൊടുക്കും. ഇങ്ങനൊരു ഖാദിമായി പ്രവർത്തിക്കുന്നവനാണ് ഔക്കു. അവിടെ എല്ലാ മാസവും റാത്തി ഉണ്ടായിട്ടുണ്ട്, അതിന് ഈ ഔക്കു കൂടും. വെള്ളിയാഴ്ച രാവിലെ ഒക്കെ സലാത്തൊക്കെ ഉണ്ടായിട്ടുണ്ട് ഓരോ താമസിച്ച വീട്ടിൽ, അതിനൊക്കെ ഈ ഔക്ക് കൂടാറുണ്ട്. ഔക്കുവിൻ്റെ ഒരു ലോകിയക്കാരനായിരുന്നു മമ്മൂട്ടി മൂപ്പൻ്റെ രണ്ടാമത്തെ മോൻ, ബാബു എന്നതിന് പേര്. മോൻ ലക്ഷം കിത്താബൊക്കെ ഓതിയാളാണ്, കൂടുതലൊന്നുമില്ലെങ്കിൽ കുറച്ച് കിത്താബൊക്കെ ഓതിയാള് മോനെ ഉള്ളു. മോനെ ഈ ഭാഗത്ത് വായിക്കാനൊക്കെ മൗലൂദിയുടെയൊക്കെ വായിക്കാൻ കിട്ടുന്ന ആളും കുറച്ചൊരു പേരുള്ള ആളുമാണ്. ഓനുമായിട്ട് ഈ ഔക്കുവിന് നല്ല ബന്ധമാണ്. അങ്ങനെ ഒരു ദിവസവും പിന്നെ ഉണ്ടായ ഒരു സംഭവമാണ്, ഈ ഔക്കുവിൻ്റെ മാതിരി തന്നെ എപ്പോഴും അവിടെ ബന്ധപ്പെടുന്ന എപിസ്താൻ്റെ വീടിൻ്റെ അടുത്ത് അവേലത്തെ തങ്ങളെ വീടിൻ്റെ തൊട്ട വീട് സി പി മുഹമ്മദാജി എന്ന് പറഞ്ഞൊരാളാണ്. അയാൾ സി എം വലിയുള്ളാനെ വല്ലാതെ സ്നേഹിക്കുന്ന ആളാണ്. അയാൾക്ക് മഹാനവറുകളെ ഹറമെന്ന് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യക്ഷത്തിൽ ബന്ധു പോയിട്ടില്ല, ഒറ്റ തവണ അജിന് പോയുള്ളൂ. അന്ന് അയാൾ അജിന് പോയ സമയത്ത് അറുമെന്ന് ഓറ് നേരിട്ട് കണ്ടിട്ടുണ്ട്. വേറെയും പല സിറുകളും അയാൾക്ക് ലഭിച്ചിട്ടുണ്ട്. അയാൾ നല്ലൊരു സാഫായ മനുഷ്യനാണ്, മരിച്ചൊന്നും പോയില്ല, എപ്പോഴും ഉണ്ട്. കണ്ടാൽ തന്നെ അയാളെ നമ്മൾ കണ്ടാൽ തന്നെ ഇയാളൊരു മനുഷ്യനാന്ന് തോന്നിപ്പോകും. അങ്ങനെയുള്ളൊരു മുലിയാരൊന്നും അല്ലെങ്കിലും സാധാരണക്കാരനല്ല, ഇല്ലാത്തൊരു തായ്മുള്ള ആളും നല്ലൊരു മനുഷ്യനാണ്. അയാൾ കുറേ അനുഭവങ്ങൾ. അയാൾ ഷെയ്ഖുന വഫാത്തായതിൻ്റെ ശേഷമാണ് ഒരു സ്വപ്നം കാണുക. ആ സ്വപ്നം എന്താ വെച്ചാൽ, ഇവരെല്ലാം കൂടി കൂടി ഈ സി പി മഹാജും ഔക്കു അതുപോലെ തന്നെ എല്ലാവരും കൂടി കൂടി ദിക്റ് ചൊല്ലിക്കൊണ്ടിരിക്കാറുണ്ട് പതിവായിട്ട്. അങ്ങനെ പതിവായി ചെല്ലുന്ന പോലെ ഒരു ദിക്റ് ചെല്ലാൻ ഒരുമിച്ച് കൂടിയത് സ്വപ്നം കണ്ടു. അതിനിടയിൽ ഈ പറഞ്ഞ ഷെയ്ഖിൻ്റെ വള്ളിൻ്റെ തൊട്ട പുരയിലുള്ള മൊല്ല വീട്ടിലെ ഔക്കുർക്കോവൻ്റെ വീട്ടിൽ നിന്ന് ഔക്കു എന്ന് വിളിക്കുന്ന ഔക്കു ഔക്കു എന്ന് വിളിക്കുന്ന ഔക്കുർക്കോവൻ്റെ വീട്ടിൽ നിന്ന് ഒരാൾ വന്ന് പറഞ്ഞ് പിന്നെ ബാവക്കാനോട് ഇങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞെന്ന് ഔക്കുവിന് സുഖമില്ല. ഇതൊക്കെ സ്വപ്നം കാണാം. അപ്പോൾ ഓല് വേന്തുവാക്കെ കഴിച്ച് പിന്നെ ഈ സി പി മുഹമ്മദാജി അടക്കം ഔക്കു വെല്ലനും കൂടി അങ്ങോട്ട് ചെന്ന് എവിടെ ഔക്കുവിൻ്റെ വീട്ടിൽ. ഔക്കുവിൻ്റെ വീട്ടിലെത്തിയപ്പോൾ ഔക്കുവിൻ്റെ അവസ്ഥ ഒരു സക്രാത്തിൻ്റെ അവസ്ഥയായി തോന്നി. അങ്ങനെ ബലു എല്ലാവരും കൂടി വട്ടത്തിലിരുന്ന്, ബലൊരു കൂട്ടുകാരനാണല്ലോ, യാസീൻ തുടങ്ങി. അതായത് ഒരു അവസാനത്തെ ഘട്ടം പോലെ തോന്നിയപ്പോലും യാസീൻ തുടങ്ങി. യാസീൻ ഇങ്ങനെ ഓതിണ്ടിരിക്കുമ്പോൾ സ്വപ്ന ഇതൊക്കെ സ്വപ്നം കാണാം. യാസീൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ മഹാനായ ഷെയ്ഖുൻ അങ്ങോട്ട് കടന്നു വന്നു. മടവൂർ ഊർ കുത്തുബുല്ലാലം ഇങ്ങനെ കടന്നു വന്നിട്ട് ഔക്കുവിൻ്റെ മുഖത്തൊന്നിങ്ങനെ അവിടെ തടകി, ഒറ്റ തടകി.
അതോടുകൂടി ഔക്കുവിൻ്റെ മുഖം പ്രകാശിച്ച് പോകുന്നത് ഔക്കങ്ങ് ഓഫാത്തായി പോയി എന്ന് സ്വപ്നം കണ്ടു. ഇത് സ്വപ്നമാണ്. അങ്ങനെ പിറ്റേന്ന് തന്നെ ഈ സി പി മാതാജി ആ മമ്മൂട്ടി മൂപ്പൻ്റെ പുരയിൽ ചെന്ന് പിന്നെ ബാബുവിനെ കണ്ട് സംഗതി പറഞ്ഞു. അപ്പോൾ ബാബു പറഞ്ഞു, അല്ലാ ഇനി ആരോടും പറയണ്ട. അങ്ങനെ ആ ബാബു പറഞ്ഞാൽ സി പി ഒന്നും ജീവിച്ചിരിപ്പുണ്ട്, നമ്പറിൻ്റെ ഇല്ല, സ്ഥലതാണ്. അങ്ങനെ പിറ്റേത്തെ വെള്ളിയാഴ്ച രാത് സാധാരണ കൂടും പോലെ വലിയ ദിക്കറിന് കൂടി. ദിക്കറിന് കൂടിയപ്പോൾ അന്ന് ഔക്കും വന്നിട്ടില്ല, സാധാരണ വരുന്ന ഔക്കുവിനെ കാണില്ല. ദിക്കർ ചൊല്ലി കുറേ അങ്ങോട്ട് എത്തിയപ്പോൾ അതാ ഒരാൾ ഔക്കുവിൻ്റെ വീട്ടിൽ നിന്ന് വന്ന് ആ സ്വപ്നത്തിൽ പറഞ്ഞ പോലെ ഔക്കുവിന് സുഖമില്ല, ബാവക്കാക്കനോട് പോയി ചെല്ലാൻ പറഞ്ഞത്. ഇത് സ്വപ്നമല്ല, എക്കളത്തിലുള്ള പറയും. അങ്ങനെ ഒരു ഇതുവാക്ക് കഴിച്ച് വേഗം അങ്ങോട്ട് പോയി. ചെന്ന് നോക്കുമ്പോൾ ഒരു സക്രാത്തിലാണ്. ഓലെ എല്ലാം കൂടി ആടിയിരുന്ന് യാസീൻ ഓതി അങ്ങനെ മരിച്ചും പോയി. മരിച്ചു നോക്കുമ്പോൾ ഈ കറുത്ത ഔക്കു നല്ല വെളുത്ത് നല്ലൊരു പ്രകാശമുള്ള മുഖമായി വന്നു. തടകണ പോലും കണ്ടിയില്ല. തടകുന്നത് സ്വപ്നത്ത് കണ്ടു, യക്കുളത്തിലുണ്ടായില്ല, തടഞ്ഞെന്ന് കണ്ടിയില്ല. തടകിയതിൻ്റെ ശേഷം സ്വപ്നത്തിൽ തടകിയതിൻ്റെ ശേഷം കണ്ട മോറ് ആ മുഖം ആ പ്രകാശിക്കുന്നതായി കണ്ടു. ഇന്നങ്ങോട്ടാരെ വിളിച്ചേർന്ന് ഇങ്ങനെ ഔക്കു മരിച്ചിരുന്നു. അങ്ങനെ ഞാൻ പോയി, ഞാൻ പോയി ജനാസ കണ്ടപ്പോൾ ഔക്കു മരിച്ചു എന്നാണല്ലോ പറഞ്ഞത്. അപ്പോൾ ഇത് ഔക്കുറുവൻ്റെ ഏട്ടനാണല്ലത്, കാരണം ഔക്കുറുക്കുവൻ്റെ ഏട്ടൻ വിളിച്ചിട്ടാണ്. രണ്ടും ഏകദേശം സെയിമാ വില മുഖം, നീളം രണ്ടാക്കും കുറച്ച് നീളമുണ്ട്, മുഖം ഒരു സെയിമായിക്കണ്ട. അങ്ങനെ ആ അത് ഔക്കല്ല മരിച്ച്, ഏട്ടനാണല്ലോ എന്ന് വിചാരിച്ച്. എന്നിട്ട് ഞാൻ പിന്നെ ഔക്കുവിനോട് പറയാൻ നോക്കുക, ഞാൻ വിചാരിച്ചു നിങ്ങൾ മരിച്ചെന്നാ കേട്ട് ആരൊന്ന് വിളിച്ചിരുന്നു എനിക്ക്. എന്നൊക്കെ തമാശ ഞങ്ങൾ തമാശയും പറയലുണ്ട്, കുറേ കാലം ഇനി നിൽക്കട്ടെ എന്നൊക്കെ പറയാൻ നോക്കുമ്പോൾ ഔക്കല്ല, ഔക്കുവിൻ്റെ ഏട്ടനാണ് അപ്പുറത്തുള്ളത്. ഞാൻ പിന്നെ ഒന്നുകൂടി ജനാസ പോയി നോക്കി, പ്രകാശിക്കുന്ന മുഖം. ഇത് ഞാൻ കണ്ടതാണ് ഈ സ്വപ്ന സംഭവം മഹമ്മദാജി പറഞ്ഞത്. ഇവരെ കൊണ്ട് ഞമ്മക്ക് കിട്ടേണ്ടി അതാ, എന്നാൽ അത് കിട്ടൂ എന്നുള്ള കാര്യം സംശയിക്കുകയും വേണ്ട. സി എം വലിയുള്ളതായിട്ട് ബന്ധമുള്ളവർക്ക് ഇതൊക്കെ കിട്ടും. കവറിലും ഊരുണ്ടാവും, മഷറയിലും ഉണ്ടാവും. അങ്ങനെ ഒരു ബന്ധമായിട്ട് അള്ളാഹു ഊറുമായുള്ള ഈ ബന്ധം നമുക്ക് നിലനിർത്തിത്തട്ടെ. നമ്മളെ മാതാപിതാക്കൾക്കും നമ്മളെ ഭാര്യ മക്കൾക്കും നമ്മളെ സ്നേഹിക്കുന്നവർക്കൊക്കെ ഈ ഒരു ബന്ധം അള്ളാഹു നിലനിർത്തിത്തട്ടെ. കോളേജ് സിറ്റി ഉണ്ടാകണേൻ്റെ എത്രയോ മുമ്പ് പറഞ്ഞ പിന്നെ ഈ ഒരു ദിവസം പിന്നെ എടവണ്ണപ്പാറന്ന് മാനവർ ഇങ്ങനെ ആക്കോട്ട് ഭാഗത്തേക്ക് നടന്നു പോവുക. അങ്ങനെ നടന്നു പോകുമ്പോൾ ഇന്ന് ഒരു വലിയ പാലം വന്ന് നിൽക്കുന്ന ആളാണ്. ആ അന്നാണ് പാലല്ല. അപ്പോൾ പിന്നെ എടവണ്ണപ്പാറന്ന് ഇങ്ങനെ നേരെ ഈ ആക്കോട്ടേക്ക് പോവുകയാണ് ആ റോഡിന്. അവിടെ എത്തിയപ്പോൾ പറഞ്ഞു, ഇവിടെ ഒരു പാലം വരും എന്ന് പറഞ്ഞു. ചീമ്പലെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും ചിരിച്ചിരുന്ന കാടൊരു പാലം എന്തായാലും വരാം, അത്രയും വീതി ഉണ്ട് ആടാ. പിന്നെ ഏതായാലും 10 കൊല്ലം കഴിഞ്ഞ് അവിടെ ഒരു പാലപ്പം നിലവിൽ വന്നു. ദീർഘകാലയിലേ 10 കൊല്ലം കഴിഞ്ഞിട്ട് ആ പാലം വരുന്നു. ഇങ്ങനെ 10 കൊല്ലം കഴിഞ്ഞിട്ട് വരേണ്ട പാലം ഓറ് പാസ്സാക്കി. അതുപോലെ പ്ലെയിന് ഇന്ന് ഇറങ്ങുന്ന കരിപ്പൂരിൽ ബഹുമാനപ്പെട്ട ഒരാടങ്ങ് വെറും കുന്നും മലയാണ്. അടക്കം ഇങ്ങനെ കറങ്ങിയിട്ട് ഒരു പാറൻ്റെ മുകളിൽ ഇരുന്ന് പറഞ്ഞ് ഇതാണ് വിമാനത്താവളം, ഇവിടെ നിന്നാണ് ആളുകൾ ഹജ്ജിന് പോവുക, ഇവിടെ ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുള്ള പ്ലെയിനുകൾ വന്നിറങ്ങും, അന്താരാഷ്ട്ര ആവും എന്ന് അന്ന് പറഞ്ഞു. കേട്ടവരൊക്കെ ചിരിച്ച്. അങ്ങനെ 5 കൊല്ലം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഡൽഹിയിൽ നിന്ന് ഇത് പിന്നെ എയർപോർട്ടാക്കാൻ പറ്റുമോ എന്ന് നോക്കാൻ പോലും വന്ന് 5 കൊല്ലം കഴിഞ്ഞു. പിന്നൊരു 10-20 കൊല്ലത്തോളം കഴിഞ്ഞിട്ടാണ് അവിടെ പ്ലെയിൻ ഇറങ്ങിയത്. 5 കൊല്ലം കഴിഞ്ഞിട്ടാണ് നോക്കാൻ വന്നത്. ഇതുപോലെ നോളജ് സിറ്റിയിൽ ഇപ്പോഴുള്ള അവിടെ ഒരു കാട്ടുമൂലാണല്ലോ, ഒരു വിലയില്ലാത്ത സ്ഥലമാണ്. ആടെ ഒരു ഉമ്മ ഉണ്ടായി, 4-5 മക്കളുണ്ടായി, 4-5 മക്കളുണ്ട്.
പെൺകുട്ടികളാണ്, ഭർത്താവ് മരിച്ചു പോയി. അങ്ങനെ കഷ്ടപ്പെട്ട് ഐറ്റുകളും പോറ്റി. പക്ഷേ ഈറ്റുകളൊക്കെ ഒന്ന് കല്യാണം കഴിക്കണം, അതിന് സാമ്പത്തിക ക്ഷീണമുണ്ട്, അതിന് ആ ഉള്ള വീടും കുറച്ച് സ്ഥലം അധികമുണ്ട്, വില പറ്റിയ കുറവൊക്കെ കിട്ടുക, എന്നാലും വേണ്ടി ഇല്ലാതാണ്ട് വിറ്റാടുക, വേറെ ഏതെങ്കിലും ഒരു പോയി താമസാക്കണം എന്നൊക്കെയുള്ള ആഗ്രഹത്തിൽ ഈ ഉമ്മ സി എം വലിയുള്ളതിനെ കാണാമെന്ന്, തുബുലാലുവിനെ കാണാമെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞത് വിൽക്കണ്ട, കുട്ടികളെ കല്യാണമെല്ലാം ഭംഗിയായി കഴിയുമെന്ന് പറഞ്ഞു. അങ്ങനെ അൽഹംദുലില്ലാഹ് കുട്ടികളൊക്കെ സുഖസുന്ദരമായി, ഒരു കടവും ഇല്ലാതെ കല്യാണം കഴിഞ്ഞു. പിന്നെ ഇവർക്കൊക്കെ മക്കളൊക്കെ ആയി. ഈ പുയ്യാപ്പിളാരും മക്കളും ഇങ്ങനെ അങ്ങോട്ട് കഷ്ടപ്പെട്ട് വരണോ, വീട്ടിലേക്ക് പോകല്ലേ, പിന്നെ കുറേ കാടയക്കേണ്ടാണ് ആ സ്ഥലം. ഇന്നിപ്പോൾ നോളജിസ്റ്റ് വന്നതിന് ശേഷം കുറേ തുറസായെങ്കിലും അന്ന് വളരെ ഗുഡ്സാണ് അങ്ങോട്ട് പോകാൻ. അപ്പോൾ ഈ പുയ്യാപ്പിളാരും പറയലുള്ളൂ, നമ്മളിത് വിൽക്കുക, എന്നിട്ട് നമുക്ക് ഒരാൾ മനുഷ്യനുള്ളടത്തേക്ക് താമസാക്കുക. അതിന് ഉമ്മ പറഞ്ഞാൽ അത് ഓറ് സമ്മതിക്കില്ല മക്കളെ, ഓറ് വിൽക്കണ്ടെന്നാണ് പറഞ്ഞത്. എന്നാൽ നിങ്ങളിപ്പോൾ ഒന്ന് പോയി ചോദിക്കുന്നത്. വീണ്ടും ഈ ഉമ്മ ആ ഓറെന്ന് കണ്ട് സീമ്പല്ലാന്ന് കാര്യം പറഞ്ഞപ്പോൾ ഓറ് പറഞ്ഞ് അത് വിൽക്കണ്ട, അത് കോടികൾ കിട്ടുമെന്നാണല്ലോ പറഞ്ഞത്. എന്ത് കോടി? 500 രൂപ സെൻറ്റിന് കിട്ടിയാൽ 500 കിട്ടിയാൽ കൊടുക്കാന്ന് പോലെ തന്നെ, അതിനാണ് പറഞ്ഞത് കോടികൾ കിട്ടും അത് കൊടുക്കണ്ട. അന്നേരം പിന്നെയും പറഞ്ഞു, പുയ്യാപ്പിളാരൊക്കെ പറയുന്നു ഇത്തിരി ആളും മനുഷ്യനൊക്കെ ഉള്ളിടത്തേക്ക് നമ്മൾ പോവുക, നിങ്ങൾ ഓറോട് സിറ്റി അങ്ങോട്ട് വരികയാണ്. അത് പറഞ്ഞിട്ട് 35 കൊല്ലം കഴിഞ്ഞിട്ടാണ് നമ്മളെ നോളജ് സിറ്റിൻ്റെ കുറ്റിയടിക്കൽ പരിപാടി 313 തങ്ങന്മാർ കൂടി താജുൽ ഉലമയുടെ ഷെർഫാക്കട്ട കൈകൊണ്ട് കുറ്റി ഇറക്കുന്നത്. അപ്പുറമുള്ളൊരു മല്ല മോളിൽ നിന്ന് ഈ ഉമ്മ കണ്ടെന്ന്, അപ്പം ഉമ്മ മരിച്ചു, സ്ഥലം ഒരു കയ്യിൽ തന്നെയാണെന്നാണ് എൻ്റെ അറിവ്. ഇത്രയും അകലെ വരാനുള്ളതും 500 കൊല്ലം മുമ്പുള്ളതും ഇതൊക്കെ പറയാനും അറിയാനും കഴിഞ്ഞത് ആ രൂപത്തിൽ ഞാനൊരു അടിമയാണെന്നും അള്ളാഹു എൻ്റെ ഉടമയാണെന്നുള്ള തിരിച്ചറിവിലൂടെ റബ്ബിൽ ലയിച്ചുകൊണ്ട് ഇബാദത്തെടുത്ത് മശായിഖന്മാർ കൽപ്പിച്ചത് പ്രകാരം ജീവിച്ചപ്പോൾ തീക്കണലിൽ ലയിച്ച ഇരുമ്പിനക്ക് തീയിൻ്റെ പവറൊക്കെ ലഭിച്ചതുപോലെ ഇലാഹിയായ ഒരു കണ്ണും റഹ്മാനിയത്തിൻ്റെ ഒരു കാതും റഹ്മാനിയത്തിൻ്റെ ഒരു നാവും റഹ്മാനിയത്തിൻ്റെ പല പവറും ഷെയ്ഖുന നേടിയെടുത്തു. പല ആളെയുന്ന രോഗം, ആ രോഗം വേണ്ട, നിങ്ങൾക്ക് ക്യാൻസർ ഇല്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് എൻ്റെ ഉമ്മാക്ക് തന്നെ ഒരു മാരകമായ രോഗം ഉണ്ടായിരുന്നു കുറേ മുമ്പാണ്. അങ്ങനെ അവിടെ ഒരു വേലിക്കുട്ടി വൈദ്യരുണ്ട്, അയാൾ കാണിച്ചതിൽ കുറേ തൈലവും കുറേ ഗുളിയൊക്കെ കൊടുത്ത് അവസാനം അയാൾ പറഞ്ഞ് ഒരാഴ്ചക്ക് കുളിക്കരുത്, ഒരു 15 ദിവസത്തെ കുളിക്കരുത്. ഉമ്മാക്ക് കുളിക്കാണ്ടൊക്കാൻ ഭയങ്കര വിഷമം, അത് നിത്യം കുളിക്കണം, ഭക്ഷണം കഴിച്ചില്ലേ കുളി എന്നുള്ളത് ഉമ്മക്ക് നിർബന്ധമാണ്. അങ്ങനെ ഉമ്മാനെ അങ്ങോട്ട് കൊണ്ടുപോയി. ഉമ്മാന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു സ്വന്തം പെങ്ങളെപ്പോലെയുള്ള ഒരു സ്നേഹമായിരുന്നു. അങ്ങനെ ആടെ എടുത്തു കൊണ്ടുപോയതാണ്, ആടെ എടുത്തു കൊണ്ടുപോയി വെച്ച് മുകളിലേക്ക് ഉമ്മക്ക് കയറാൻ കഴിയായിട്ട് ആടെ കൊണ്ട് ഇത്താത്തൊക്കെ എന്താണെന്ന് വെച്ച് ഉമ്മ പറഞ്ഞു ഒന്നുമില്ല, ചെറിയൊരു ക്ഷീണമാണ്, അതിന് മരുന്ന് ഗുളിയൊക്കെ ഉണ്ട്, വിഷമമൊന്നുമില്ല. പക്ഷേ അയാൾ പറഞ്ഞു കുളിക്കണ്ടെന്ന്, എഴുന്നേൽക്കുവാന്നാൽ എഴുന്നേറ്റ് ഇരിക്കുവാന്നാൽ നടക്കുവാന്നാൽ പോവാന്നാൽ താത്തക്കൊന്നുമില്ല, ഒന്നിങ്ങനെ തടയുമില്ല. ഉമ്മൻ്റെ മേത്തുകൂടി ഇങ്ങനെ കയ്യൊന്നിങ്ങനെ തടയും. ഏകദേശം 95 വയസ്സേരെ ഉമ്മ ജീവിച്ചിരുന്നു, ഒരു ക്ഷീണവും പിന്നെ ഉണ്ടായില്ല. അങ്ങനത്തൊക്കെ ഒരുപാട് അനുഭവങ്ങൾ ഇതുപോലത്തെ വേറെയും പറയാൻ കഴിയും, പറഞ്ഞ് തീർക്കാൻ കഴിയാത്തൊരു സംഭവം അത്. അള്ളാഹു സുബ്ഹാനഹു വതാല ഈ പറഞ്ഞതും ഇരുന്നതും കേട്ടു. ഇനി ആരൊക്കെ ഇതൊക്കെ പിന്നെ അനുഭവിക്കുന്ന ഓൽക്കൊക്കെ ആത്മീയ പ്രഭ ഓറുടെ ബർക്കത്തുകൊണ്ട് ഉണ്ടാവാൻ ഇത് കാരണമാകട്ടെ. ഇനി ശ്രമം നടത്തുന്ന ഇതിനു വേണ്ടി കഷ്ടപ്പെടുന്നവർക്കൊക്കെ അള്ളാഹു തആല ഷെയ്ഖുനായോടുള്ള മഹബത്ത് അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. ഒരു ഫാത്തിയെങ്കിലും ദിവസം ഓറ പേരിൽ ഓതുക, അള്ളാഹു അതിന് തൗഫീക്ക് ചെയ്യട്ടെ. ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളൊക്കെ നിങ്ങളുടെ ദുആയിൽ എന്നെ ഉൾപ്പെടുത്തണം. മരിച്ചെന്ന് കേട്ടാൽ നിങ്ങൾക്കാർക്കും വരാൻ കഴിഞ്ഞോളണമെന്നില്ല. പിന്നെ നിങ്ങളൊരു ഫാത്തിയെങ്കിലും ഒറ്റ ഫാത്തിയെങ്കിലും ഓതി പഠിച്ചനെ
ഇനി ഇവനെ കൈച്ചിലാക്കി കൊടുക്കുക, നിങ്ങളൊക്കെ പറയണം, ഇതെനിക്ക് വസിയത്ത് ചെയ്യാനുള്ളൂ. നമ്മളൊക്കെ സ്വർഗത്തിൽ ഇതുപോലെ ഒരുമിച്ചുകൂടി സന്തോഷിക്കാൻ, ഈ വോയിസ് കേൾക്കുന്ന നമുക്ക് എല്ലാവർക്കും ആ തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഷെയ്ഖുനായുടെയും അവരുടെ മഷായിഖന്മാരുടെയും അവരുടെ മഹാന്മാരായ ഉപ്പമാർ ഉമ്മമാർ, ഓറെ നേരിട്ടുള്ള ഉപ്പയും വലിയ മഹാനാണ്, അതിൻ്റെ ഉപ്പയും രണ്ട് തവണ നടന്ന് ഹജ്ജ് ചെയ്ത ആളാണ്. അങ്ങനെ ആ പരമ്പര പറമ്പത്ത് ഒരു ഖബർസ്ഥാനുണ്ട്, അവിടെ അന്ത്യവിഷം കൊള്ളുന്നത് ഷെയ്ഖുനായുടെ ഞങ്ങളെ ഒരു പരമ്പരയിൽപ്പെട്ടവരാണ്. അതിൽ യമൻ എന്നൊക്കെ വന്നവരുണ്ട് എന്ന് പറയുന്നു. ഏതായിരുന്നാലും ഓലൊക്കെ കുരുത്തവും പൊരുത്തവും കിട്ടുന്ന ഒരു തൗഫീഖ് ഇതിലൂടെയൊക്കെ അള്ളാഹു ഞമ്മക്കും തരട്ടെ. ഓറെ കൂടെ മുത്തനബിൻ്റെ ചാരത്ത് സ്വർഗത്തിൽ ഒരുമിച്ചുവിടാൻ അള്ളാഹു ഇത് കാരണമാക്കട്ടെ. ബിറഹ്മത്തിക്കയാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.